നീന്താൻ അറിയാം. ഹായ് ബഡീസ്, എല്ലാവർക്കും ജാൻപി ബഡീസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ട്രെയിൻ യാത്രയിലാണ് കേട്ടോ. അതെ, തിരുവനന്തപുരത്ത് പോവാണ്. കണ്ടല്ലോ, ട്രെയിനിലാണ്. ഇതാ ബഡ്ഡിയുടെ അമ്മയുണ്ട്, മോളുണ്ട്, അച്ഛൻ. ഞങ്ങളിപ്പോൾ കോഴിക്കോട് നിന്ന് കയറിയിരിക്കുന്നത്. ഷൊർണൂരിൽ നിന്ന് അച്ഛനും കൂടി ജോയിൻ ആവും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി തിരുവനന്തപുരത്ത് പോവാണ്. ബഡ്ഡിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് ട്രെയിനിൽ നിന്നാണ് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം. ട്രെയിനിൽ ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് പറ്റിയ കുറേ ടീംസ് ഈ ട്രെയിനിൽ ഞങ്ങളുടെ സെയിം സ്ഥലത്താണ് അവരുള്ളത്. സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്ക് പറ്റിയ ആൾക്കാരാണ്. എല്ലാ അടിപൊളി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാനൊക്കെ ഞങ്ങൾ ഓൾറെഡി കയറിയപ്പോൾ തന്നെ പ്ലാൻ ചെയ്തു. ഞങ്ങളിപ്പോൾ ജസ്റ്റ് കയറിയതേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾ ടീം സെറ്റായി. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇല്ല. അവർ വന്നിട്ട് ഞാൻ അവരെയും കാണിച്ചില്ല. അപ്പോൾ എല്ലാവരും നിങ്ങൾ സാധാരണ ചെയ്യുമ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ ന്യൂ ഇയർ ആഘോഷം അല്ലേ? അതെ, നമ്മൾ ന്യൂ ഇയർ ട്രെയിനിൽ നിന്നാണ് ആഘോഷിക്കാൻ പോകുന്നത്. അതെ, ന്യൂ ഇയർ ഇന്ന് ട്രെയിനിൽ. ഞങ്ങൾ ആദ്യമായിട്ട് ട്രെയിനിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ പറഞ്ഞതുപോലെ ഇനി ന്യൂ ഇയർ ആഘോഷമാണ്. ട്രെയിൻ യാത്ര നമുക്ക് അടിച്ചു പൊളിക്കാം, കാഴ്ചകളും കാണാം. ഓക്കെ, ഇപ്പം ഷൊർണൂർ എത്തി കേട്ടോ. ഷൊർണൂരാണുള്ളത്. ഷൊർണൂരിൽ ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്ന 8:30-ക്കാണ്. ഇനി 9 മണിക്ക് ഇവിടെ നിന്ന് ട്രെയിൻ എടുക്കുള്ളൂ. അപ്പോൾ അരമണിക്കൂർ സ്റ്റേ ആണ്. നമ്മുടെ ഒരു ഹായ് പറഞ്ഞേ. ഹായ്, പേരും പറ. പേര് റംസിൽ, കണ്ണൂരാണ് സ്ഥലം. കണ്ണൂർ റംസിൽ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് കേട്ടോ. ഇനിയുണ്ട് ആൾക്കാരുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അരമണിക്കൂർ സമയമുള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയാണ് ഇന്ന് നമ്മളെ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ പോകുന്നത്. സെറ്റല്ലേ? സെറ്റ് ഡൺ. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഷൊർണൂരിൽ കയറിയിട്ടുണ്ട്. അച്ഛനും എന്തോ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഷൊർണൂർ സ്റ്റേഷനിൽ ഞങ്ങളിവിടെ ഇങ്ങനെ കാത്ത് കെട്ടി കിടക്കുകയാണ്. ഇനി അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം, ഫുഡ് കഴിക്കണം. അച്ഛൻ ഫുഡ് വാങ്ങി കയറിയിട്ടുണ്ട്. കണ്ടല്ലോ, ആദ്യം ഇവിടെ പാലെല്ലാം കുടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് യാത്ര തുടരാം കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ചോട്ടെ. ഓക്കെ, സമയം 10 മണി ആവാനായി. ഞങ്ങൾ തൃശ്ശൂർ സ്റ്റേഷനിൽ വണ്ടി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അന്ന് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാരെ കണ്ടല്ലോ. ഇപ്പോഴേ ഉറങ്ങുന്ന പറഞ്ഞിരിക്കുകയാണ്. ഉറങ്ങിയാലേക്ക് അതെ, വെള്ളം ഒഴിക്കുന്നു പറഞ്ഞുകൊണ്ട് ഉറങ്ങാതിരിക്കാണ്ടല്ലോ. ഒരാളുണ്ടല്ലോ, അവിടെ പോയി വന്നില്ല. അവിടെ ഉണ്ട്, ഒരാളൂടെ ഉണ്ട് കേട്ടോ. ഒരാളൂടി വരാണ്ട്. എന്തായാലും നമുക്ക് ഒരു ഉറക്കണ്ട. നമുക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യാണ്ട്. നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ ഒന്ന് നോക്കാം അല്ലേ? വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. കാരണം അടുത്തുള്ള ആൾക്കാർക്കൊന്നും ബുദ്ധിമുട്ടാവരുതല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ന്യൂ ഇയർ അല്ലേ? ന്യൂ ഇയറിന് പിന്നെ കേക്ക് കട്ട് ചെയ്തില്ല. വന്നു കേട്ടോ. ഇതാണ് അടുത്ത ആള്. ആ മാസ്ക് ജസ്റ്റ് ഒന്ന് ആദ്യം മുഖം കാണട്ടെ. പേരൊന്ന് പറ. ജംഷീർ, കണ്ണൂർ ജംഷീർ അല്ലേ? അപ്പോൾ ഇനി എന്തായാലും നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കേക്ക് കട്ടിങ് സമയമുണ്ട്. 2-2.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണോ? അതാ കത്തി. ഇതാണ് കത്തി കേട്ടോ. ഇതാണ് കത്തി. ഞങ്ങൾ കേക്ക് വാങ്ങി, പക്ഷേ കത്തി കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പോൾ കത്തി തന്ന ആൾക്കാരാണിത്. അതെ, കത്തിയുണ്ട്, കത്തികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കത്തികൾ സെറ്റാട്ടോ. നമുക്ക് നോക്കാം. ഓക്കെ, സമയം ഏകദേശം 12 മണി. ഇനി 1 മിനിറ്റ് കൂടെ ബാക്കിയുള്ളൂ. അവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കേക്ക് കട്ട് എന്താ ബഡ്ഡി എന്താ പറയാ. അപ്പോൾ ഏതായാലും 2022 യാത്രയിലാണ് തുടക്കം. ഇനി ഈ വർഷം മൊത്തം യാത്രയാവാന്നുള്ള പേടിയേ ഉള്ളൂ. അതെ, അതെന്താ പ്രശ്നമൊന്നുമില്ലല്ലോ. നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്താൽ പോരെ, അടിച്ചു പൊളിച്ചാൽ പോരെ. ലൈഫ് അടിച്ചു പൊളിക്കാനുള്ള അല്ലേ? അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ കണ്ടോ, നമ്മുടെ ഹായ് ഗൈസ്, മാസ്ക് താത്തിലെ മോൻ കാണൂ ഗൈസ്. ഓക്കെ, അപ്പോൾ അമ്മ ബെഡിൽ നിന്ന് എണീച്ചിട്ടില്ല, കിടക്കുവാണ്. അച്ഛൻ, ബഡ്ഡി, ഒരാളും കൂടി ഉണ്ട്. ഫ്രഷ് ആവാൻ വേണ്ടി പോയിരിക്കുകയാണ്. നല്ല ഉറക്കമായിരുന്നു. നേരെ ബാഗ് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോട്ടെ. പുള്ളിക്കാരൻ കൂടി വെയിറ്റ് ചെയ്യാണ്. കേക്ക് നമ്മൾ ചെറിയൊരു പ്ലം കേക്ക്. ട്രെയിനിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയില്ല. ഇതുപോലുള്ള ടീമിനാണോ കിട്ടുക നമുക്ക് അറിയില്ലായിരുന്നല്ലോ. എല്ലാത്തിനും റെഡി ആയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു കേക്ക്
അതെ ചെറുതായാലും എന്താ അല്ലേ ആഘോഷമാണ് ഏറ്റവും വലുത്, സന്തോഷകരമായിട്ടുള്ള ഒരു ആഘോഷം. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് 2022 വരവേൽക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണേ, പരിപാടി തുടങ്ങുകയാണ്. ഒരാളോട് ഇങ്ങോട്ട് വന്നോട്ടെ. ഓക്കെ, അതുപോലെ നല്ല ഉറക്കമായി പോയി. അപ്പോൾ ഒരാൾ ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഒരുങ്ങിയ ആളെ കാണണമെങ്കിൽ കണ്ടോളൂ. കണ്ടല്ലോ, ഒരുങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഇതാ സംഭവമൊക്കെ സെറ്റാണ്. സമയം 12 മണിയായോ? ആയില്ലേ? ഓക്കെ, അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. കട്ട് ചെയ്യും ബഡ്ഡി, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇവിടെ കേക്ക് കട്ടിങ്. അതെ, കേക്ക് ഒന്ന് കട്ട് ചെയ്തോട്ടെ, എന്നിട്ട് വേണം നമുക്കതൊന്ന് കഴിക്കാൻ. സന്തോഷപൂർവ്വം പങ്കിടാൻ. അപ്പോൾ കൺമാൻമെന്റിൽ എല്ലാവരും എണീറ്റാണ് തോന്നുന്നത്. ഇപ്പോൾ ഹാപ്പി ന്യൂ ഇയർ നമ്മൾ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കൊടുക്കാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേ. ഇതാ എല്ലാവരും കൊടുക്കും. അപ്പോൾ കേക്ക് ഞങ്ങളൊന്ന് എല്ലാവർക്കും കൊടുക്കാം അല്ലേ? അതെ, അച്ഛന് ഫസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? താങ്ക് യു. ഇതാ വെടി എല്ലാവരും കൊടുത്തേ. സംഭവം ന്യൂ ഇയർ ആയപ്പോൾ ഇവിടെ എല്ലാവരും എണീറ്റിട്ടുണ്ട് കേട്ടോ. കമ്പാർട്ട്മെന്റിൽ എല്ലാവരും എണീറ്റിട്ടുണ്ട്. ബാക്കി ഞങ്ങളുടെ സൗണ്ടും കൂടി ആയപ്പോൾ എല്ലാവരും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കമ്പാർട്ട്മെന്റ് എല്ലാവർക്കും ഞങ്ങൾ കേക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് എല്ലാവർക്കും കൊടുക്കുവാണ്. ഇത് അവിടെ ഇനിയുണ്ട്, അവിടെ ഇനിയുണ്ട്. ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പിറകിലൊക്കെ ആൾക്കാർ എണീറ്റിട്ട് ന്യൂ ഇയർ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. ട്രെയിനിൽ ന്യൂ ഇയർ ആഘോഷം അടിപൊളിയല്ലേ? ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ടാ ന്യൂ ഇയറിലെ വയസ്സിപ്പോ 35 ആയി. ഈ 35 വയസ്സിന്റെ ഇടയിൽ ഇതുപോലെ ഒരു ന്യൂ ഇയർ ആഘോഷം ആദ്യമായിട്ടാണ്. ഒരുപാട് രീതിയിൽ പല രീതിയിലും ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഓടിക്കൊണ്ടുള്ള ഒരു ന്യൂ ഇയർ ആഘോഷം ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതെ, ഓക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം. ഇനി ഞങ്ങൾ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇതിന്റെ ബാക്കി തിരുവനന്തപുരത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും കൂടി ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞല്ലോ. ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളിവിടെ ഉറങ്ങാൻ പോവാണ്. ഗുഡ് നൈറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.